കഴിഞ്ഞു. ഇപ്പം നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളല്ലേ. ഗ്യാസ് ഉണ്ടാവുക, ദഹനക്കേട് ഉണ്ടാവുക, ഓക്കാനം വരിക, ചിലർക്ക് ലൂസ് മോഷൻ, ചിലർക്ക് മോഷൻ പോകുന്നില്ല, മേൽവയറ് വീർത്ത് വരിക, പുളിച്ച് തേട്ടി വരിക, നെഞ്ചരിയ, ഇതൊക്കെയുള്ള നിങ്ങളുടെ പ്രശ്നം. ഇതിൻ്റെ പ്രധാന കാരണം എന്താ അറിയുമോ? അമിത ഭോജനം. സംസ്കൃത ഭാഷയാണ്, പക്ഷെ അതായത് അമിതമായിട്ട് കൂടെ നമ്മുടെ വയറിന് താങ്ങാവുന്നതിനേക്കാൾ കൂടുതൽ കഴിക്കുക. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ശരീരാവയവങ്ങൾ പണിമുടക്കുന്നതാണിത്. മനസ്സിലായോ? അവരും പ്രതിഷേധിക്കില്ലേ? അത്രേ ഉള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇതിന് പരിഹരിക്കാവുന്ന ചില പൊടിക്കൈകൾ നിങ്ങൾക്ക് വീട്ടിൽ പ്രയോഗിച്ച് നോക്കാവുന്ന ചില പൊടിക്കൈകൾ. പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഈ പൊടിക്കൈ പാടില്ല എന്ന് പറഞ്ഞത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാം വഴിയെ പറയുന്നുണ്ട്. ആയുർവേദ ചിന്താഗതികൾ, ആയുർവേദ ചില മരുന്നുകൾ, ഇതിന് ഉപയോഗിക്കുന്ന കണ്ടീഷൻസ്, ഇത്തരം കണ്ടീഷൻസിൽ ഉപയോഗിക്കേണ്ടി വരുന്ന ചില ആയുർവേദ മരുന്നുകളെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടാൽ മനസ്സിലാവും. ലൈക്ക് ചെയ്തതിന് ശേഷം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ റെഡ് ബട്ടണിലുള്ള സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ആരംഭിക്കാം. അപ്പോൾ അതായത് ഈ ദഹനക്കേടും ഈ ഗ്യാസ് ട്രബിൾ, പുളിച്ച് കിട്ടുക, നെഞ്ചരിയ, വയറ് വീർത്ത് വരിക, ഓക്കാനം, ഛർദി, ഇതൊക്കെ ഉണ്ടാകുന്നതേ നമ്മുടെ ശരീരം പ്രകടിപ്പിക്കുന്ന ഓരോ ലക്ഷണങ്ങളാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവൻ്റെ പ്രതിഷേധം അവൻ പ്രകടിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ജന്മന തൊട്ട് ഇത്രയും കാലം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഇത്രയും നാൾ ജീവിച്ചപ്പോൾ നിങ്ങൾ കഴിച്ച ഭക്ഷണങ്ങൾ, അതിനെ ദഹിപ്പിക്കാൻ നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസസ്, ദഹനരസങ്ങൾ, അവർക്ക് പരിചയമുള്ള ചില സംഗതികളുണ്ടാവും. അതിന് ചില അളവുണ്ടാവും. ചില ഭക്ഷണങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടാവും, ചില സമയങ്ങളുണ്ടാവും. അത് നിങ്ങളുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിനും ദഹനരസങ്ങൾക്കും നിങ്ങളുടെ ശരീരത്തിനും അത് പരിചിതമായിട്ടുണ്ട്. എന്നാൽ ക്രമേണ അവൻ അതിനൊക്കെ നിങ്ങൾ എന്തൊക്കെ കഴിച്ചാലും അതിനെ ബീറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ അവൻ വേണ്ടത്ര പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടാവും. എന്നിരുന്നാലും ചില അവസരങ്ങളിൽ ഈ കഴിഞ്ഞു പോയ പോലെ ചില ഉത്സവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സെലിബ്രേഷൻ ഫെസ്റ്റിവൽസ് ഒക്കെ, ന്യൂ ഇയറും ക്രിസ്മസും പള്ളിപ്പെരുന്നാളും കല്യാണങ്ങളും പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇതിന് വിപരീതമായിട്ട് വരി വലിച്ച് നിറക്കില്ലേ വയറ്റിൽ. അപ്പോൾ അത്തരം സംഗതികൾ വരുമ്പോൾ ഈ ദഹനരസങ്ങൾക്ക് ഒരു പരിചയക്കുറവുണ്ടാവുക, അല്ലെങ്കിൽ അവന് പറ്റാവുന്നതിനൊക്കെ കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ദഹിക്കാൻ പറ്റാതെ വരിക, അപര്യാപ്തത വരികയാണ്. മനസ്സിലായോ? അതാണ് ഈ ഗ്യാസ് ട്രബിളും, ബ്ലോട്ടിങ്ങും, ബെൽച്ചിങ്ങും, ചെസ്റ്റ് ബേണും, നെഞ്ചരിച്ചിലും, പുളിച്ചേട്ടലൊക്കെ ആയിട്ട് ഈ പ്രകടിപ്പിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില പൊടിക്കൈകൾ, പിന്നെ മുന്നോട്ട് ശ്രദ്ധിക്കേണ്ടതായ മുൻകരുതലുകൾ എന്തൊക്കെ എടുക്കണം, ഇതെല്ലാം വിശദമായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഗ്യാസ് ട്രബിളും ബ്ലോട്ടിംഗ് ഒക്കെ തോന്നുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ദഹിക്കാവുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം നിങ്ങൾ കഴിച്ചു. അതുകൊണ്ടാണ് ഇത് പ്രോപ്പറായിട്ട് ദഹിക്കാത്തതും ഈ ഓക്കാനം വരുന്നതും. ചിലർക്ക് ലൂസ് മോഷൻ വരും, ചിലർക്ക് തീരെ മലബന്ധം പോവില്ല, വയറ് തട്ടി വീർത്ത് നിൽക്കുക, ഇങ്ങനെ ചെണ്ട കൊട്ടുന്ന പോലെ തോന്നും വയറ്റി തട്ടി കഴിഞ്ഞാൽ. ഇതൊക്കെ ഈ ദഹനക്കേടിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഭാവിയിൽ വരാനിരിക്കുന്ന ചില രോഗാവസ്ഥകളുടെയും ലക്ഷണങ്ങളാവാം കേട്ടോ. അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പൊടിക്കൈകൾ പറഞ്ഞുതരാമല്ലോ. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട് നിങ്ങൾ മരുന്ന് ആരംഭഘട്ടത്തിലൊക്കെ. അതിന് നമുക്ക് കൂടുതലായിട്ട് വേണ്ടി വരുന്ന സംഗതികൾ എന്തൊക്കെ അറിയോ? വെളുത്തുള്ളി, ചുക്ക്, ഇഞ്ചി, ശർക്കര, തേന്, മനസ്സിലായോ? ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടല്ലോ. ജീരകം, ഇതൊക്കെ ഇതിനാവശ്യം വരും. അപ്പോൾ ഇതെങ്ങനെ പ്രയോഗിക്കുക, ഏതേത് അവസ്ഥയിൽ എങ്ങനെ പ്രയോഗിക്കാമെന്ന് പറയാം ആദ്യം. അത് കഴിഞ്ഞിട്ട് അവസാനം നിങ്ങൾക്ക് കുറച്ച് ആയുർവേദ മരുന്നുകൾ നിങ്ങൾക്ക് വീട്ടിൽ സൂക്ഷിക്കാവുന്നതും തൽക്കാലത്തേക്ക് പ്രയോഗിച്ച് നോക്കാവുന്നതായിട്ടുള്ള മരുന്നുകളും പറയാം. ഓക്കെ, അപ്പോൾ ഈ ഇഞ്ചി, ചുക്ക്, ജീരകം, വെളുത്തുള്ളി, ഇതൊക്കെ എങ്ങനെ പ്രയോഗിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്, അതായത് ഈ ഗ്യാസ് ട്രബിൾ തോന്നുന്നു, വയറ് വീർത്ത് വരുന്നു, ദഹനക്കേട് വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യാവുന്ന, വയറ് വീർത്ത് നിൽക്കുകയാണെങ്കിൽ ഇഞ്ചി ചതച്ച് നീരും കൂടി പിഴിഞ്ഞെടുക്കുക. അത് 1 ടീസ്പൂൺ വേണ്ടി വരും ഒരു പ്രായപൂർത്തിയായ വലിയൊരാൾക്ക്. മനസ്സിലായി? കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ ഇതിൻ്റെ 1/2 ഡോസ് എടുക്കുക. തീരെ കുഞ്ഞുങ്ങളാണെങ്കിൽ അതിൻ്റെ 4 എടുക്കുക. അപ്പോൾ തീരെ കുഞ്ഞുങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 വയസ്സിന് താഴെയുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മതി. അതിലേക്ക് 1-2 തുള്ളി തേൻ ചേർത്താൽ മതി. തേനാണ് കുഞ്ഞു കുട്ടികളാണെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ വലിയവരൊക്കെ ആണെങ്കിൽ 1 ടീസ്പൂൺ ഇഞ്ചിനീരും എടുക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ അല്പം നല്ല ശർക്കരയില്ലേ, ശർക്കര, അത് ഈ പനഞ്ചക്കരയ്ക്ക് ആണെങ്കിൽ നന്നായി. മനസ്സിലായോ? അത് പൊടിച്ച് ചാലിച്ച് ചേർത്തിട്ടേ. അപ്പോൾ അതിന് ശർക്കരയ്ക്ക് ഒരു ഗുണമുണ്ട്. നമുക്ക് ഇത്തിരി ലാക്സേറ്റീവും കൂടിയാണ്. മനസ്സിലായോ? അതുപോലെ അപ്പോൾ ഈ ഇഞ്ചി ആണെങ്കിൽ ദീപന പാചന സ്വഭാവങ്ങളുള്ളതാണ്. അപ്പോൾ ഈ ദഹനക്കേട് കൊണ്ടുണ്ടായിട്ടുള്ള ഗ്യാസ് ട്രബിൾ ഈ ഇഞ്ചിനീരും ശർക്കരയും കൂടെ ചാലിച്ച് അങ്ങോട്ട് കഴിച്ചാൽ, അപ്പോൾ അത് ഭക്ഷണത്തിന് മുൻപ് കഴിക്കണം, എന്നാലും അഗ്നി ദീപനം ഉണ്ടാവുള്ളൂ. അപ്പോൾ 3 നേരം ഭക്ഷണത്തിന് മുൻപ് ഇങ്ങനെ ഓരോ ടീസ്പൂൺ ഇഞ്ചിനീരിൽ ഒരു കുഞ്ഞു കഷ്ണം ശർക്കരയും കൂടെ ചാലിച്ച് ചേർത്തിട്ട് അതങ്ങോട്ട് കഴിക്കുക. അപ്പോൾ ദഹനശക്തി ഉണ്ടാവും, ദീപനശക്തി ഉണ്ടാവും. അപ്പോൾ ദഹിക്കാനൊക്കെ സഹായിക്കും. മനസ്സിലായോ? അപ്പോൾ അതൊരു സംഗതി. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വായുക്ക് വീർത്ത് മുട്ടി നിൽക്കുക, വല്ലാണ്ട് ഗ്യാസ്, ശ്വാസം വിടാൻ പറ്റുന്നില്ല, ഓക്കാനം വരുന്നു, കണ്ണൊക്കെ തുറച്ച് വരുന്നു, വായിലൊക്കെ വെള്ളം തെളിയുന്നു, വായ്ക്ക് കയപ്പ്, രുചി അറിയുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ ഈ ഇഞ്ചിനീരും തേനും, ഈ ശർക്കരയ്ക്ക് പകരം ഇഞ്ചിനീരും തേനും എടുക്കുക. അപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചിനീരിലേക്ക് ഒരു 1/4 ടീസ്പൂൺ 1/2 ടീസ്പൂൺ തേൻ ചാലിക്കുക. തേൻ ചേർക്കണം. അതിലേക്ക് നമുക്കൊരു 2 നുള്ള് കായത്തിൻ്റെ പൊടി, കായം ഇല്ലേ വീട്ടിലെ, ഇങ്കു, ഫെനുഗ്രിക് സീഡ്സ്, അസഫിറ്റിഡ, ഇനിയിപ്പോൾ പുറമെയുള്ളവർക്ക് ഇനി അങ്ങനെ മനസ്സിലാവുള്ളെങ്കിൽ ആയിക്കോട്ടെ ചേട്ടാ. അപ്പോൾ അത് പൊടിച്ച പൊടി, അത് 2-3 നുള്ള് 1 ടീസ്പൂൺ ഇഞ്ചിനീരും ഒരു 1/2 ടീസ്പൂൺ തേനും കൂടെ ചാലിച്ചിട്ട് അങ്ങനെ കഴിച്ചാലും വയറ് നന്നായിട്ട് വീർത്ത് നിൽക്കുക. അങ്ങനെ ചെണ്ട പോലെ വയറ് വീർത്ത് തട്ടിയാലൊക്കെ ഡും ശബ്ദം കേൾക്കുന്ന അവസ്ഥയില്ലേ, അത് ഈ ദഹനക്കേടിൻ്റെയാണ്. അപ്പോൾ അത് കഴിക്കാം. പക്ഷേ ഇതൊക്കെ ഭക്ഷണത്തിന് മുൻപ് കഴിക്കണം കേട്ടോ. ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. ഭക്ഷണമൊക്കെ കഴിച്ച് നിങ്ങൾക്ക് ഓക്കാനും വരുന്ന ക്ഷീണം വരെ എപ്പോൾ വേണമെങ്കിൽ കഴിക്കാം, വിരോധമില്ല. ഒരു ദിവസം 3-4 പ്രാവശ്യത്തിൽ കൂടുതൽ കഴിക്കും വേണ്ട. അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഇതിന് ആശ്വാസം കിട്ടും. അപ്പോൾ കായത്തിൻ്റെ പൊടി വേണം, ഇഞ്ചിനീര് വേണം, തേൻ വേണം. മുൻപ് പറഞ്ഞതിൽ ഇഞ്ചിനീരും ശർക്കരയും മാത്രം മതി.
ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ കുറയും, ഇതിന് ശമനം കിട്ടും. ഇനി ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക, കുറേ കാലമായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി നിങ്ങളൊരു കത്തിയിലോ തറച്ചിട്ട് ഗ്യാസിൽ കാണിച്ചങ്ങ് ചുട്ടെടുക്കുക. എന്നിട്ട് ആ തൊലി കളഞ്ഞെടുത്തിട്ട് അതങ്ങോട്ട് കഴിക്കുക. അത് ദിവസം വൈകുന്നേരങ്ങളിൽ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ ഉച്ച തിരിയുമ്പോൾ ഒരു 4-5 അല്ലി ഇങ്ങനെ കഴിക്കുന്ന ശീലമൊക്കെ, അതുകൊണ്ട് ഒരു ദോഷം വരല്ലേ. അപ്പോൾ ഈ ഗ്യാസ് ട്രബിളൊക്കെ നല്ല ആശ്വാസം ലഭിക്കും. ഓക്കെ, ഇതൊരു സംഗതി. ഇനി ഇത് ഈ വെളുത്തുള്ളി കൂടുതൽ പ്രയോജനപ്പെടുക എവിടെയാണെന്നറിയോ? നമുക്ക് ചെറുങ്ങനെ പുളിച്ച് തേട്ടിയൊക്കെ വരുന്നേക്ക് അത്തരം കണ്ടീഷനിലാണ് ഇത് കൂടുതൽ ഫലപ്രദം. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ കാണിക്കുന്ന ഒരു മണ്ടത്തരം, ഈ ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ്, തണുത്ത സംഗതികൾ ഇതിനെ അഗൻസ്റ്റാണ്. തണുത്തതൊന്നും കഴിക്കാതിരിക്കുക. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ചുക്ക് വെള്ളം അല്ലെങ്കിൽ ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം, ചുക്കിട്ട് തിളപ്പിച്ച വെള്ളമോ ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് അരിച്ചെടുത്ത് വെച്ചിട്ട് ജീരകവെള്ളം ഉണ്ടാക്കുകയാണെങ്കിൽ ആ ജീരകം ഒന്ന് ആദ്യം ചട്ടിയിലിട്ടൊന്ന് ചെറുങ്ങനെ വറക്കണം. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. ആ വെള്ളം ഓരോ ഗ്ലാസ് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന ശീലമാക്കുക. ചൂടുള്ള ജീരകവെള്ളം, ആ ജീരകം ഇത് വറുത്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് അരിച്ച് മാറ്റണം. ജീരകമായാലും ചുക്കായാലും അതിലിടരുത്, എന്ന് വെച്ചാൽ വെള്ളം നാശാവും. മനസ്സിലായോ? നിങ്ങൾക്ക് അറിയാലോ, ഒരു ഡിസ്റ്റേസ്റ്റ് വരില്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ജീരകം വറുത്തതിലേക്ക് അതിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ഒരു 2 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂണോ 1.5 ടീസ്പൂണോ മതി. മനസ്സിലായോ? മാക്സിമം 2 ടീസ്പൂൺ അതിട്ടിട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ അത് അരിച്ചാൽ കൊറ്റൻ അങ്ങോട്ട് ചണ്ടി അങ്ങോട്ട് കളയാം. എന്നിട്ട് ആ വെള്ളം ചൂടോടെ കഴിക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കരുത്. റൂം ടെമ്പറേച്ചർ കുഴപ്പമില്ല, പക്ഷേ ചൂടോടെ കഴിച്ചാൽ കൂടുതൽ എഫക്റ്റീവാണ്. എന്ന് വെച്ചാൽ ഈ ദഹനം കുറയണല്ലോ. അപ്പോൾ പിന്നെയും തണുത്ത് കഴിച്ച് കഴിഞ്ഞാൽ അഗ്നിമാന്ദ്യം പിന്നെയും ഉണ്ടാവും, ദഹനശക്തി പിന്നെയും കുറയും. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ചുക്കുവെള്ളം കഴിക്കും. ചുക്കുവെള്ളം ആകുമ്പോൾ ദഹനക്കുറവ് കൂടി ഉണ്ട്. ഇപ്പോൾ ഗ്യാസാണ് കൂടുതലെന്നുണ്ടെങ്കിൽ ജീരകവെള്ളമായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ദഹനവും കുറയുന്നുണ്ട്, വിശപ്പും കുറയുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ചുക്കുവെള്ളമായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ജീരകവെള്ളവും ചുക്കുവെള്ളം കുടിക്കുന്ന ശീലമൊക്കെ, തണുത്ത വെള്ളങ്ങൾ, പ്ലെയിൻ വാട്ടർ, കൂൾ ഡ്രിങ്ക്സ്, ഐസ്ക്രീം, ഫ്രിഡ്ജിലെ സംഗതികൾ കഴിക്കുന്നത് നിർത്തുക. ഇത്തരം ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊന്നാമത് ശ്രദ്ധിക്കേണ്ട സംഗതി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുളിച്ചതായിട്ടുള്ള നെഞ്ചരിച്ചിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയാണ് നല്ലത്. ഗ്യാസിൻ്റെ ആണെങ്കിൽ വല്ലാതെ വീർത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കാൻ മറക്കരുത്. അപ്പോൾ തേനാണ് വേണ്ടത്. പിന്നെ ശോധന ഇല്ലാണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്നുണ്ട്, മലബന്ധത്തോട് കൂടിയിട്ടുള്ള ഗ്യാസ് ആണെന്നുണ്ടെങ്കിൽ ശർക്കരയും ഇഞ്ചിനീരും കൂടിയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഇതിലൊണ്ടൊന്നും നിൽക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിത്യേന, ഇത് കുറച്ച് കാലമായിട്ടുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഒരു തള്ളവിരലിൻ്റെ വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇടുക. തുല്യ തൂക്കം ശർക്കരയും കൂടിയിട്ട് നന്നായിട്ട് അരയ്ക്കുക. അത് ഡെയിലി രാവിലത്തെ സമയമാകുമ്പോൾ അധികം അഗ്നിദീപനം ഉണ്ടാവില്ല. അപ്പോൾ അത് കഴിച്ചതിന് ഒരു 10 ഗ്രാം അത് കഴിച്ചിട്ട് ഗുളാർദ്രകം എന്ന് പറയും, അത് കഴിച്ചതിന് മീതെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക. മനസ്സിലായോ? ഇത്തരം സംഗതികൾ അതിന് ഉപകാരപ്പെടും. ഇനിയുണ്ട് കാര്യങ്ങൾ പറയാൻ. അതായത് ഇപ്പോൾ നെഞ്ചരിച്ചിലും പുളിച്ചുകെട്ടലെന്ന് പറഞ്ഞാൽ ഇത് അസിഡിറ്റിയുടെ പ്രശ്നങ്ങളാണ്. അസിഡിറ്റി കൂടുതലായിട്ട്, ആ ഗ്യാസ്ട്രിക് ജ്യൂസ് എൻസൈംസ് കൂടുതലായിട്ട് വരിക. അതുപോലെ അത് ഈ ആമാശയത്തിൽ നിന്ന് മുകളിലേക്ക് ഡയഫ്രോക്കെ കടന്ന് നിങ്ങളുടെ അന്നനാളത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ പ്രശ്നം എരിച്ചിൽ അനുഭവപ്പെടുന്നത് കൂടുതലായിട്ട്, നെഞ്ചരിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ആസിഡ് റിഫ്ലക്സ് വരുന്നുണ്ടാണ്. അപ്പോൾ അത്തരം അവസ്ഥയിൽ ഇഞ്ചിനീരൊക്കെ ഇച്ചിരി ചിലപ്പോൾ നീറ്റിലും പോച്ചിലും കൂട്ടും. മനസ്സിലായോ? നീറ്റിൽ കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അസിഡിറ്റി ഉള്ളവർ ഇത് കഴിക്കരുത്. ആരെല്ലാം അത് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ എരിച്ചിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി ഈ പുളിച്ച് തികട്ടി വരുന്നുണ്ട്. അതായത് ഇങ്ങോട്ട് നമ്മുടെ ആമാശയത്തിൽ നിന്ന് മുകളിലേക്കുള്ള, അതായത് ഈ ഭാഗമില്ലേ, അത്രയും ഭാഗത്തേക്ക് അത് തേട്ടി വരുന്നുണ്ട്. ആ ഭാഗത്ത് നമുക്ക് ആ മ്യൂക്കസ് ലൈനിങ് താരതമ്യേന കുറവ്, ആമാശയത്തിലുള്ള അത്ര ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് ആ ആസിഡ് റിഫ്ലക്സ് വരുമ്പോൾ നമുക്ക് എരിച്ചിൽ അനുഭവപ്പെടും. അതുകൊണ്ട് ഈ ചെസ്റ്റ് ബേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അത്തരം അവസ്ഥയിൽ നമുക്ക് ഈ ഇഞ്ചിനീര് പ്രയോഗം നന്നാവില്ല. അത് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. കൃത്യമായിട്ട് ഉപയോഗിച്ച് അത് ശ്രദ്ധിച്ച് ഉപയോഗിക്കണം എന്നർത്ഥം. മനസ്സിലായോ? അപ്പോൾ അതൊരു സംഗതി. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സുമായിട്ട് ഇതിന് വളരെ ബന്ധമുണ്ട്. നമ്മൾ ഒരുപാട് ഉറക്കമില്ലായ്മ, കുറേ ദേഷ്യം വരിക, കുറേ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ, അങ്ങനെ എല്ലാ മൂഡ് സ്വിങ്ങിങ്, ഇതൊക്കെ ഇതിനെ ബാധിക്കും. അല്ലെങ്കിൽ ഒത്തിരി സ്ട്രെസ്, ടെൻഷൻ, സംശയം, ദേഷ്യം, അങ്ങനെ ഒരുപാട് നമുക്ക് ഒരു സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അതുകൊണ്ടും ഈ ഗ്യാസ് ട്രബിളും ബ്ലോട്ടിങ്ങും നെഞ്ചരിച്ചിലും പിടിച്ചിട്ടുള്ള കിട്ടും. എന്താ കാരണം? ഇത് രണ്ടും വാദത്തിൻ്റെ പ്രശ്നങ്ങളല്ലേ. അതുമാത്രമല്ല, നമ്മുടെ മൈൻഡും സ്റ്റൊമക്കും തമ്മിൽ വളരെ കണക്റ്റഡാണ്. ഈ ആമാശയമായിട്ട് സംബന്ധിച്ച് വരുന്ന ദോഷങ്ങളൊക്കെ നമ്മുടെ മൈൻഡിനെ ബാധിക്കും. നമുക്കൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. വയറ് വീർത്ത് ഗ്യാസായിട്ട് നിൽക്കുന്നവർക്ക് ഒരു സംഗതിയും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുപോലെ ഇവർക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം എങ്ങനെ, ഇത് ഈ വയറും തലച്ചോറും തമ്മിൽ ബന്ധമുണ്ടല്ലോ. ഭയങ്കര ഡയറക്റ്റ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒന്ന് ഡിസ്റ്റർബ്ഡ് ആയാൽ മറ്റൊന്നും ഡിസ്റ്റർബ്ഡ് ആവും. മനസ്സിലായി? അതാണ് ഒരു കാര്യം. അപ്പോൾ മൈൻഡ് ശാന്തമല്ലെങ്കിൽ നിങ്ങൾ അത് ശാന്തമാക്കി വയ്ക്കുന്ന നിങ്ങളുടെ സംഗതികൾ ശ്രദ്ധിക്കുക. അനാവശ്യ ടെൻഷൻസും ആങ്സൈറ്റി, ആകുലതകളൊക്കെ മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ കുറേ ദഹന പ്രശ്നങ്ങൾ, കുറേ ടെൻഷൻ അടിക്കുക, പേടിക്കുക, പെട്ടെന്ന് വലിയൊരു 1,00,000 രൂപയുടെ കറണ്ട് ബില്ല് വന്നു നിൽക്കുക. നമുക്ക് സാധാരണ വരുന്ന 5,000 പെട്ടെന്ന് തെറ്റി അങ്ങനെയൊക്കെ ഉണ്ടായ അനുഭവങ്ങളുണ്ട്. ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളുണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വയറ് ഭയങ്കരമായിട്ട് ഗ്യാസ് വന്ന് വീർക്കും, തലചുറ്റൊക്കെ ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ അത്തരം ആ മനസ്സിന് ബന്ധമുണ്ടെന്ന് പറയുന്ന ഒരു ഉദാഹരണം അതിൽ പറഞ്ഞു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. ക്ഷമിക്കുക. ഓക്കെ. അപ്പോൾ അങ്ങനെ മനസ്സുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ആ ആങ്സൈറ്റി, സ്ട്രെസ്, ടെൻഷൻ, അത്തരം സംഗതികൾ ഗ്യാസ് ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. ഇനി മറ്റൊരു സംഗതിയാണ് പൈൽസിൻ്റെ പ്രോബ്ലം. പൈൽസ്, കോൺസ്റ്റിപ്പേഷൻ, പൈൽസ് ഉണ്ടെങ്കിൽ ഈ പൈൽസ് ഉള്ളവർക്ക് ആദ്യം പുറമേക്കൊന്നും നമുക്കൊരു ലക്ഷണം തോന്നില്ല. മനസ്സിലായി? ഇച്ചിരി മലബന്ധം അനുഭവപ്പെടും, ഇച്ചിരി കട്ടിയായിട്ട് മലം പോകുന്നുണ്ടാവും, അത്രേ ഉള്ളൂ.
അതിൻ്റെയൊക്കെ ലേറ്റസ്റ്റ് സ്റ്റേജിൽ 5-10 വർഷം കഴിയുമ്പോഴാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കാണിക്കുള്ളൂ. രക്തം വരികയോ അല്ലെങ്കിൽ ചിക്കനൊക്കെ കഴിച്ചാൽ ചുട്ടുനീറ്റം തോന്നുമോ അല്ലെങ്കിൽ മലദ്വാരം പുറത്തേക്ക് തള്ളി വരലോ ഇത്തരം സംഗതികൾ, മലം പോകുമ്പോൾ വേദന വരില്ലോ ഒക്കെ ഉണ്ടാകുന്നത് ഈ പൈൽസിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് പലർക്കും അറിയില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കെങ്കിലും അത് മനസ്സിലാവട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇത്തരം സംഗതികൾ തുറന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ ഒരു പൈൽസിൻ്റെ ആരംഭഘട്ടമാണെങ്കിലും ഇത്തരം ലക്ഷണങ്ങൾ തന്നെ പ്രകടിപ്പിക്കാം. ഇനി IBS, ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥ, ഇതിൻ്റെ ആരംഭഘട്ടങ്ങളിൽ ഈ പുളിച്ചുതീട്ടിലും നെഞ്ചരിച്ചിലാണ് ഉണ്ടാവുക. മനസ്സിലായോ? അതുപോലെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ അതിൻ്റെ അവസാന ഘട്ടങ്ങളാകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ചാൽ ഉടനെ വയറ്റുന്നു പോകുക എന്നുള്ള അവസ്ഥ വരും. അപ്പോൾ ഇത്തരം കണ്ടീഷനുകളൊക്കെ വരുന്നതിന് മുമ്പ്, ഇനി ഈവൻ ക്യാൻസറസ് കണ്ടീഷൻ ആണെങ്കിൽ പോലും, അബ്ഡോമിനൽ ഈ കോളൻ ക്യാൻസർ ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും ആദ്യ ഘട്ടങ്ങളിൽ ഇത്തരം ലക്ഷണങ്ങളാണ് ചിലപ്പോൾ കാണിക്കുക. മനസ്സിലായോ? അപ്പോൾ ഈ പൊടിക്കൈകൾ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം പ്രകടിപ്പിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ഇതൊക്കെ. വരാനിരിക്കുന്ന ചില രോഗലക്ഷണങ്ങളാണ് ഈ കാണിക്കുന്നത്, രോഗങ്ങളുടെ ലക്ഷണങ്ങളായിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഈ പൊടിക്കൈകൾ മാത്രം ആവർത്തിച്ച് ഉപയോഗിച്ച് അങ്ങനെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ആ അസുഖം പരക്കും, വ്യാപിക്കും, നിങ്ങളെ അതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത അത്ര ഗുരുതരാവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഈ പൊടിക്കൈകൾ ഞാൻ പറയാത്തതും എനിക്ക് താല്പര്യമില്ലാത്തതും. പൊടിക്കൈകൾ ചികിത്സ പാടില്ല, സ്വയം ചികിത്സ പാടില്ല എന്ന് പറഞ്ഞത്. തുടക്കത്തിൽ ഒരു ഭക്ഷണം തെറ്റി കഴിച്ചു, നിങ്ങൾക്കറിയാം, ഇന്നലെ ഒരു കല്യാണത്തിന് പോയി അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോയി, കുറേ യാത്ര പോയി, കുറേ പുറമെന്ന് കുറേ ഭക്ഷണം കഴിച്ചു, അതുകൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇന്ന് മാത്രം അല്ലെങ്കിൽ നാളെ മാത്രം 1-2 ദിവസത്തെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഇത്തരം പൊടിക്കൈകളൊക്കെ ശീലിക്കുന്നതിന് തെറ്റില്ല. അതല്ലാതെ ഒരു കോൺസ്റ്റന്റ് പ്രോബ്ലം ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ഇത് വരുന്നുണ്ടെങ്കിൽ മറ്റേതോ രോഗാവസ്ഥയുടെ ലക്ഷണങ്ങളായിരിക്കാം. അത് മനസ്സിൻ്റെ ആവാം, IBSൻ്റെ ആവാം, പൈൽസിൻ്റെ ആവാം, അല്ലെങ്കിൽ അസിഡിറ്റിയുടെ ആവാം, അൾസറിൻ്റെ ആവാം. മനസ്സിലായോ? ഇത്തരം രോഗസാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മനസ്സിന് ബന്ധമുണ്ടാവാം. അപ്പോൾ ഇത് എന്താണെന്ന് അറിഞ്ഞ് തുടക്കഘട്ടത്തിൽ തന്നെ ആണെങ്കിൽ ചികിത്സിക്കാൻ എളുപ്പമാണ്. ഇത് പഴകും തോറും ഈ രോഗാവസ്ഥ വർദ്ധിച്ച് വരില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പൊടിക്കൈകൾ ഞാൻ എൻകറേജ് ചെയ്യാത്തത്. എന്നിരുന്നാലും ഇപ്പോഴത്തെ പ്രശ്നം എൻ്റെ മനസ്സിൽ ഇപ്പോൾ കോൺടാക്ട് ചെയ്ത പലരും ഈ ക്രിസ്മസിൻ്റെ സദ്യ കഴിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയാമെന്ന് വെച്ചത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. മനസ്സിലായോ? അപ്പോൾ ഇത്തരം സംഗതികൾ കൊണ്ടൊക്കെ ഇത് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. ഇതിന് വേണ്ടത് ഇഞ്ചി, ചുക്ക്, ജീരകം, വെളുത്തുള്ളി, കായത്തിൻ്റെ പൊടി, തേൻ, ശർക്കര, ഈ 7 കൂട്ടുണ്ടായാൽ ഇത്തരം സംഗതികളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് ഈ പറഞ്ഞതിൻ്റെയൊക്കെ പകുതി ഡോസ് കൊടുക്കുക, നേരെ പകുതി. മനസ്സിലായി? ഒരു 12 വയസ്സിന് 5 വയസ്സിന് ഇടയ്ക്കുള്ളവർ, 5 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ ഇതിൻ്റെയൊക്കെ 4-1 ഡോസ് കൊടുക്കുക. ഈ പറഞ്ഞ സംഗതികൾ അത്രേ ഉള്ളൂ. മനസ്സിലായോ? ഇതെല്ലാം കൂടെ ഒന്നിച്ച് വാങ്ങി ഉപയോഗിക്കാമെന്ന് വിചാരിക്കരുത്. രോഗാവസ്ഥ തിരിച്ചറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതിൽ ചെയ്യാവുന്ന ചില ഔഷധങ്ങളുണ്ട്. ഈ ഔഷധങ്ങൾ ഇതിനു വേണ്ടി മാത്രമുള്ള ഔഷധങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശാനുസരണം വേണ്ടി മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത്തരം ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി, പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങളെ സ്വയം ചികിത്സിക്കാനോ മറ്റൊരാളെ ചികിത്സിക്കാനോ വേണ്ടി ഉപയോഗിക്കരുതെന്ന് ആദ്യം തന്നെ പറയണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കൂടുതലായിട്ട് വേണ്ടി വരിക, നമ്മൾ സാധാരണ കൺസൾട്ട് ചെയ്ത് വരുമ്പോൾ പേഷ്യൻസിന് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ഒരു പ്രധാന മരുന്നുകൾ ഏതൊക്കെയാണെന്ന് ചുരുക്കി പറയാം. അത് ധന്വന്തരം ഗുളിക, ഹിംഗുജാതി ഗുളിക, ചിരുവില്ലുവാതി കഷായം, ഗന്ധർവസ്ഥാതി കഷായം, അഭയാരിഷ്ടം, ജീരകാരിഷ്ടം, പൂതികാസവം, ഇതൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ രോഗാവസ്ഥകൾക്കനുസരിച്ച് മാറ്റി ഉപയോഗിക്കും. ചിത്രക ഗ്രന്ഥികാതി കഷായം, ഇതൊക്കെ അവസ്ഥാനുസരണ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ അത് ചില കണ്ടീഷനിൽ ഇത് പാടില്ലാത്തതുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ രോഗിയുടെയും അവസ്ഥകൾക്കനുസരിച്ച് ഈ പറഞ്ഞ ഔഷധങ്ങളൊക്കെ മാറ്റി ഉപയോഗിക്കാറുണ്ട്. മനസ്സിലായോ? അപ്പോൾ എന്നിരുന്നാലും ഈ ധന്വന്തരം ഗുളിക നിങ്ങൾക്ക് ചെറിയ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ തോന്നുമ്പോൾ അതൊന്ന് ചവച്ചരച്ച് മീതിച്ചിരി ചൂടുവെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തൽക്കാലം ഒരു രാത്രിക്ക് ഒരു ആശ്വാസം കിട്ടുന്നതിന് സാധിക്കും. ഇത് കൂടുതലായിട്ട് ഒരാഴ്ച കൂടുതലൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾക്ക് വിശ്വാസമുള്ള ഹോമിയോപ്പതിയോ അലോപ്പതിയോ ആയുർവേദോ ഏത് ഡോക്ടറെ വെച്ചാൽ സമീപിക്കുക. അതിന് വേണ്ടതായ മരുന്നുകൾ നിർദ്ദേശിക്കുന്നത് ഡോക്ടറുടെ വിശദമായിട്ട് എല്ലാ സിംറ്റംസും, ഇനി അനുബന്ധ രോഗങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങൾക്ക് നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ചികിത്സ എടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ഡോക്ടറെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്നിട്ട് അതിനനുസരിച്ചുള്ള ഒരു ചികിത്സാ പദ്ധതി പ്ലാൻ ചെയ്ത് ആ ചികിത്സ ആരംഭിക്കുക. ഇനി അതിനെന്തെങ്കിലും ടെസ്റ്റുകളോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ ആ ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ വയറ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ രോഗം നമ്മൾ ബാധിക്കുന്നത് വയറിനെ ആശ്രയിച്ചിട്ടാണ്. അതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെറ്റായ ഭക്ഷണ രീതി, ജീവിത രീതി, ഭക്ഷണത്തിലുള്ള കളറുകളും പ്രിസർവേറ്റീവുകളും കേടുവരാതിരിക്കാനും നിറത്തിനും മണത്തിനും, അതുപോലെ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പെസ്റ്റിസൈഡ്സ്, വളങ്ങൾ, ഫെർട്ടിലൈസേഴ്സ്, ഇതെല്ലാം ഈ വയറിൻ്റെ പ്രശ്നത്തിന് കാരണമാണ്. സമയം തെറ്റിയുള്ള ആഹാര രീതി, ചവച്ചരയ്ക്കാതെ ഭക്ഷണം എന്താ കഴിച്ചതെന്ന് പോലും അറിയാതെ മറ്റു കാര്യങ്ങൾ ടിവിയിലും മൊബൈലിലും ഒക്കെ ശ്രദ്ധിച്ച് ഇങ്ങനെ വിഴുങ്ങുക, ചവച്ചരച്ച് ഭക്ഷണം നന്നായിട്ട്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഏറ്റവും എളുപ്പമുള്ള പൊടിക്കൈ പറഞ്ഞുതരാം. നിങ്ങൾ കഴിക്കണം എന്താണെന്ന് അറിഞ്ഞ്, അത് അറിഞ്ഞ് തൊട്ടറിഞ്ഞ് നിങ്ങളുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിന് പഴയ ചരിത്രം നിങ്ങൾക്ക് അറിയാലോ, ഇന്ന സംഗതികൾ കഴിച്ചപ്പോൾ കുഴപ്പമായി നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അത്തരം സംഗതികൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി, നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിരിക്കാം, പക്ഷേ ത്യാഗം സഹിച്ചേ പറ്റുള്ളൂ. അതൊക്കെ ഒഴിവാക്കി ആ വേണ്ടത്ര അളവിൽ വേണ്ടത്ര സംഗതികൾ മാത്രം നന്നായി കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് മണത്തറിഞ്ഞ് രുചിച്ചറിഞ്ഞ് ചവച്ചരച്ച് നന്നായി വായിൽ ചവച്ചരച്ച് ഉമിനീരുമായി കലർത്തിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ആമാശയത്തിൽ ഇറക്കാൻ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ദഹനസംബന്ധമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വയറുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒട്ടുമിക്ക അസുഖങ്ങളും ഭേദവും. മനസ്സിലായോ? ഈ ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് പ്രധാന കാരണം ഇത് ചവച്ചരച്ച് ഉമിനീരുമായിട്ട് കലരാതെ വിഴുങ്ങുന്നതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ ഇതുപോലെ മറ്റു തരം മലിനീകരണങ്ങൾ അതിൽ ബാധിക്കുന്നുണ്ട്, ശരിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ്, ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. ഇത്തരം രോഗാവസ്ഥകൾ കൂടുതലായിട്ട് ആശുപത്രികളിൽ കൂട്ടി കയറുന്നത് ഇത്തരം സംഗതി കൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പാടില്ല എന്നറിയുന്ന മറ്റൊരു സംഗതികൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഈ ചേമ്പ്, ചേന, കൊള്ളി, കൂർക്ക, പരിപ്പ്, കപ്പലണ്ടി, ഗ്രീൻ പീസ്, ഇത്തരം സംഗതികളൊക്കെ ഗ്യാസ് ഉണ്ടാക്കുന്നവരുണ്ട്. ഇനി ചിലർക്ക് കാബേജ് കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ ഉണ്ടാവും. എന്തിനാ ആപ്പിൾ കഴിച്ചാൽ പോലും പുളിച്ച് തേട്ടി വരുന്നവരുണ്ട്. അതൊക്കെ ആസിഡിറ്റിയുടെ മുൻപ് നമുക്ക് എന്തെങ്കിലും കെമിക്കൽ മെഡിസിൻസ് അനിവാര്യമായ ഘട്ടങ്ങളിൽ തുടർച്ചയായിട്ട് കഴിക്കേണ്ടി വന്നിട്ടുണ്ടാവും. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ചിലപ്പോൾ വരുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അത് ഏതേത് അവസ്ഥ കൊണ്ട് ഉണ്ടായെന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണ്ടതായ ചികിത്സ സ്വീകരിക്കണം. ഓക്കെ, വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അല്പം നീണ്ടുപോയി, ക്ഷമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആവർത്തിച്ച് കാണുക. ഓക്കെ, മറ്റെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു കണ്ടീഷനാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം നാളെ 3 മണിക്ക് മറ്റൊരു വിഷയമായിട്ട് നല്ലൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും വരാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ സേവ്യർ, ആദ്യം ആയുർവേദം.